പ്രൈസ് ദ ലോർഡ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നവംബർ 30 ശുദ്ധീകരണാത്മാക്കളുടെ വണക്കമാസത്തിൻ്റെ അവസാന ദിവസം. ഇന്ന് നാം ധ്യാനിക്കുന്ന വചനം വെളിപാട് പുസ്തകം 21:27 വാക്യം. നാം ഇപ്രകാരമാണ് വായിക്കുക: അശുദ്ധമായതൊന്നും മ്ലേച്ഛതയും കൗടില്യവും പ്രവർത്തിക്കുന്ന ആരും അതിൽ പ്രവേശിക്കില്ല. പുതിയ ആകാശവും പുതിയ ഭൂമിയും ഉണ്ടാകുമ്പോൾ സ്വർഗീയ ജെറുസലേമിൽ പ്രവേശിക്കുന്നവരെ പറ്റിയുള്ള വിവരണമാണ് വിശുദ്ധ യോഹന്നാൻ നടത്തുക. ആ യോഹന്നാനാണ് പറയുക, അശുദ്ധമായതൊന്നും അതിൽ പ്രവേശിക്കില്ല, സ്വർഗീയ ജെറുസലേമിൽ പ്രവേശിക്കില്ല എന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മൾ കരുതിയിരിക്കുന്നത് ഇങ്ങനെയൊക്കെ ജീവിച്ചു കഴിയുമ്പോൾ കർത്താവെല്ലാം ക്ഷമിക്കും, കർത്താവെല്ലാം പൊറുക്കും, കാരണം കരുണയുള്ളവനാണവൻ, അതുകൊണ്ടെല്ലാം പൊറുക്കുകയും ക്ഷമിക്കുകയും ചെയ്യും, എനിക്ക് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമുള്ളതായിരിക്കും എന്ന് പലപ്പോഴും പലരും പറഞ്ഞിട്ടുണ്ട്. ആത്മീയമായിട്ട് ഞാൻ ബഹുമാനിക്കുന്ന വലിയൊരു മനുഷ്യൻ, അദ്ദേഹം എന്നോടൊരിക്കൽ പറഞ്ഞു, സ്റ്റീഫൻ, നിങ്ങൾ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. കർത്താവ് കരുണയായതുകൊണ്ട് കർത്താവിന് ആരെയും ശിക്ഷിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് കർത്താവ് ആരെയും നരകത്തിലേക്ക് അയക്കില്ല, ആരും നരകത്തിൽ പോകില്ല. എനിക്ക് വലിയ സങ്കടമായി, കാരണം ഞാൻ ആ വ്യക്തിയിൽ നിന്ന് അങ്ങനെയൊരു പരാമർശം പ്രതീക്ഷിച്ചതേ ഉണ്ടായിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഇവിടുത്തെ പ്രശ്നം. തിരഞ്ഞെടുക്കപ്പെട്ടവർ പോലും വഴിതെറ്റിപ്പോയിരിക്കുക. സ്വർഗത്തിലേക്ക് വളരെ ഈസിയായിട്ട് കയറിപ്പോകാമെന്നാണ് തിരഞ്ഞെടുക്കപ്പെട്ടവർ പോലും കരുതുന്നത്. കർത്താവ് കരുണയായതുകൊണ്ട് എല്ലാം ക്ഷമിക്കും എന്നുള്ള ഒരു വാദഗതി ഈ കാലഘട്ടത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ ദൈവകരുണയുടെ അംബാസഡറായ വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ കർത്താവ് പറഞ്ഞു, നീതിമാനായ ന്യായാധിപനായി ഞാൻ വരുന്നതിന് മുമ്പ് കരുണയുടെ രാജാവായി വരുന്നു, എന്നാൽ ഞാൻ നീതിയുള്ള ന്യായാധിപനായി വരുന്ന ഒരു ദിനം വരും, ആ ദിനം ഉഗ്രക്രോധത്തിൻ്റെ ദിവസമായിരിക്കുമെന്ന് വിശുദ്ധ ഫൗസ്റ്റീനയോട് പരിശുദ്ധ അമ്മ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അനേകം ആത്മാക്കൾ, പ്രതീക്ഷിക്കാത്ത അനേകം ആത്മാക്കളെ നരകത്തിൽ വിശുദ്ധ ഫൗസ്റ്റീന കാണുകയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാവരെയും ദൈവം സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ദൈവം കാരുണ്യവാനായതുകൊണ്ട് ഒരാളെയും നരകത്തിലേക്ക് അയക്കില്ല, എല്ലാവരെയും സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും എന്ന് പറയുന്നത് വെറും വിഡ്ഢിത്തമാണ്, മൂഢത്വമാണ് എന്ന് ഈ സമയത്ത് ഓർക്കണമേ. അതുകൊണ്ട് തന്നെ വിശുദ്ധ യോഹന്നാൻ വെളിപാട് പുസ്തകത്തിൽ എഴുതിയതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. അശുദ്ധമായ ജീവിതം നയിക്കുന്ന ഒരാളും സ്വർഗത്തിലേക്ക് കടന്നു പോവില്ല. കടന്നു പോകണമെങ്കിൽ ഒറ്റൊരു കണ്ടീഷൻ, കർത്താവിൻ്റെ കരുണയെ യാചിക്കുകയും കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിക്കുകയും കർത്താവിൻ്റെ കരുണയിൽ ജീവിക്കുകയും പാപങ്ങളെ വർജിക്കുകയും ചെയ്യുമ്പോൾ അവനോട് കർത്താവ് കരുണ കാണിക്കും. കാരണം ഇന്ന് കർത്താവ് കരുണയുടെ രാജാവായി നമ്മുടെ കൂടെയുണ്ട്. ആരൊക്കെ കരുണ ചോദിക്കുന്നു, അവനൊക്കെ ഇഷ്ടം പോലെ കരുണ കർത്താവ് വാരിക്കോരി കൊടുക്കും. എന്നാൽ അന്ത്യവിധിയുടെ സമയം കഴിഞ്ഞാൽ ഈ കരുണയിൽ നിന്ന് കുടിക്കാനായിട്ട് നമുക്ക് പറ്റില്ല. അവിടെ എല്ലാവരും വിധിവാചകം കേൾക്കാനായി നിൽക്കേണ്ടി വരുമെന്ന് വെളിപാട് പുസ്തകത്തിൻ്റെ 20:12 നാം കാണുന്നുണ്ട്. നമുക്കതുകൊണ്ട് പ്രാർത്ഥിക്കാം. നമുക്ക് വലിയ ഒരുക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. വലിയ ഒരുക്കം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള ഒരുക്കം ഉണ്ടാകട്ടെ. ശുദ്ധീകരണ സ്ഥലത്തേക്ക് കടന്നു പോകാനും പോലും അല്ല, ഒരിക്കൽ മരണാനന്തര ജീവിതത്തെ പറ്റി ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഞാനിങ്ങനെ ചോദിച്ചു, നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാനാണോ അതോ ശുദ്ധീകരണ സ്ഥലത്ത് പോകാനാണോ കൂടുതൽ ഇഷ്ടമെന്ന്. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞ മറുപടി ഇതാണ്, നരകത്തിൽ പോകാൻ ഇഷ്ടമല്ല, കാരണം നരകത്തിൽ പോയാൽ വലിയ പീഡയായിരിക്കും എന്നറിയാം. സ്വർഗത്തിലേക്ക് ഈ അവസ്ഥയിൽ കയറി ചെല്ലാനും പറ്റിയല്ല, കാരണം അത്ര പരിശുദ്ധനൊന്നും അല്ല. ശുദ്ധീകരണ സ്ഥലത്ത് പോകാനാണ് ചാൻസ് കൂടുതലെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവർ, ശുദ്ധീകരണ സ്ഥലത്ത് അനുഭവിക്കുന്ന വലിയ പീഡകളെ പറ്റി ഓർക്കുമ്പോൾ ശുദ്ധീകരണ സ്ഥലത്തേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കരുത്, മറിച്ച് സ്വർഗത്തിലേക്ക് പോകാൻ തന്നെ ആഗ്രഹിക്കുകയും അതിന് തക്ക പരിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യണം. ശുദ്ധീകരണാത്മാക്കളെല്ലാം സ്വർഗത്തിലേക്ക് ചേരേണ്ടവരാണ്. നമുക്ക് അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഇതിനുവേണ്ടിയുള്ള കൃപാവരത്തിന് വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. ഈ പരമ്പര ഇന്ന് ഇവിടെ അവസാനിക്കുമ്പോൾ നമ്മുടെ വിശുദ്ധി
ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് ഓർക്കുക. അതുപോലെ തുടർന്നും ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് നാം പരിശ്രമിക്കുക. പരിശുദ്ധ അമ്മയുടെ സഹായം നമുക്കെപ്പോഴും തേടാം. വിശുദ്ധ ഫൗസ്റ്റിന ഡയറിയുടെ 240-ാമത്തെ ഖണ്ഡികയിൽ നമ്മൾ പ്രകാരം വായിക്കുകയാണ്. വിശുദ്ധ ഫൗസ്റ്റിന പരിശുദ്ധ അമ്മയോട് പറയുകയാണ്, ദൈവമാതാവേ, ഏറ്റവും പരിശുദ്ധ മറിയമേ, എൻ്റെ അമ്മേ, ഇന്നു മുതൽ അങ്ങ് പ്രത്യേക വിധത്തിൽ എൻ്റെ മാതാവാണ്. അങ്ങയുടെ മകൻ എൻ്റെ മണവാളനാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അവിടുത്തെ മക്കളാണ്. അങ്ങയുടെ മകനെ പ്രതി അങ്ങനെ സ്നേഹിക്കേണ്ടിയിരിക്കുന്നു. ഓ മറിയമേ, എൻ്റെ ഏറ്റവും പ്രിയ അമ്മേ, അങ്ങേ തിരുക്കുമാരൻ്റെ ഹൃദയപ്രകാരം എൻ്റെ ആത്മീയ ജീവിതത്തെ നയിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റിന പ്രാർത്ഥിക്കുകയാണ്, അമ്മേ, ഈശോ അങ്ങയുടെ മകനായിരിക്കുന്നത് പോലെ ഞാൻ അങ്ങയുടെ മകളാണ്. ഞങ്ങൾ രണ്ടുപേരും അമ്മയുടെ മക്കളാണ്. അതുകൊണ്ട് എൻ്റെ ആത്മീയ ജീവിതത്തെ അങ്ങ് നയിക്കണമേ. ഈ ഒരു പ്രാർത്ഥന നമുക്കും ഉണ്ടാകട്ടെ. നമ്മുടെ ആത്മീയ ജീവിതത്തെ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് നയിക്കാനും പരിശുദ്ധിയിൽ ജീവിക്കാനും പരിശുദ്ധ അമ്മയെപ്പോലെ പരിശുദ്ധിയിൽ ജീവിക്കാനുമുള്ള കൃപ ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളെല്ലാം സ്വർഗത്തിലേക്ക് ചേരേണ്ടതിന് വേണ്ടിയും പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. ആമേൻ.